ഇവിടെ ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ അബു. നിർത്തു. അടുത്ത തിരുവിലാണ്. മുറ്റം വരെ റോഡൊക്കെ നമ്മൾ ചെരുപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാം. അകത്ത് കയറുന്നില്ല. അബുവിനും വരാം. ഹിന്ദുക്കളുടെ നടവഴിയല്ല ഇത്. അറിയാൻ കുറുപ്പേ, അതിർത്തി കടക്കാതെ നോക്കാൻ ഞാനുണ്ടല്ലോ കൂടെ. രാജനല്ലേ? എനിക്ക് തീരെ മനസ്സിലായില്ല കേട്ടോ, വരുന്ന വിവരം അറിഞ്ഞില്ല. എപ്പോഴെത്തി? ഇപ്പൊ വരുന്ന വഴിയാണ്. ആഹാ, എന്നാലും നാട്ടിലേക്ക് ഒരു വിവരം തരിക. ഞങ്ങളാൽ ചിലർ ഇല്ലേ ഇവിടെ? നമ്മുടെ മാളൂമ്മയുടെ മകൻ ദുബായില. ഇനി അമ്പലം നന്നാക്കാനോ കുളം നന്നാക്കാനോ എന്താച്ചാലും പിരിവ് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. പുഴയിലെ വെള്ളം ഇല്ല, എല്ലാവർക്കും ഈ കുളാണ് ആശ്രയം. വേണ്ടത് തന്നെ. അതാണ് വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ കാർ നിർത്തിയത്. അമ്പലത്തേക്കാൾ എനിക്ക് താല്പര്യം അമ്പലക്കുളത്തിലാണ്. ബംഗ്ലാവിൽ വന്ന് കണ്ടോളാം. ഞങ്ങളൊക്കെ വരും. സഹായത്തിന് ആളില്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ നാട്ടിൽ വരുമ്പോ. ഓ, വരണം. നിങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നുള്ളതായിരുന്നു അന്യ നാട്ടിലാവുമ്പോഴും ഒരു സമാധാനം. അച്ഛൻ നേരെ വിട്ടോളൂ.
എന്താ തരണ്ടത്? 210 കിലോമീറ്റർ ആയി. കണക്ക് പോലെ തന്നാ മതി. നിങ്ങൾ ദിവസം കണക്കിൽ വണ്ടി ഓടിക്കില്ല? ഓ, എനിക്ക് പോകുന്നവരൊരു വണ്ടി വേണല്ലോ. അപ്പോ എനിക്കൊരു വണ്ടി വേണല്ലോ. ഞാൻ നിന്നോളാം. എന്താ അതിന്റെയൊക്കെ കണക്ക്? നേരത്തെ പറയണം. അവസാനം വായിൽ തോന്നിയത് എന്തും പറഞ്ഞാൽ എടുത്തു തരുന്ന മണ്ടൻ ദുബായിക്കാരനല്ല ഞാൻ. അതാ ഇവിടുത്തെ ടാക്സിക്കാരൊക്കെ ഇടപാട്. ഞാൻ അങ്ങനത്തെ ടാക്സിക്കാരനല്ല. അതല്ല, നിങ്ങൾക്കിടയ്ക്ക് വീട്ടിൽ പോകേണ്ടി വരും. എന്റെ യാത്രയും പരിപാടികളും എനിക്ക് തന്നെ കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് പ്രാരാബ്ദങ്ങളൊന്നും ഇല്ലാത്ത വല്ല ചെറുപ്പക്കാരനും വണ്ടി ഉണ്ടെങ്കിൽ. എനിക്ക് പ്രാരാബ്ദങ്ങളൊന്നും ഇല്ല സാർ, ഞാൻ മതിങ്കി നിൽക്കാം. സ്വന്തം വണ്ടിയാണോ? ഇനിയും കുറെ അളവുണ്ട്. പെട്രോളിന് വില കൂടിയപ്പോ ഓട്ടം കുറവാ. എങ്കിൽ നിന്നോളൂ, ഞാൻ തനിച്ചേ ഉള്ളൂ. താൻ കണ്ടുപിടിച്ച പയ്യന് വല്ലതും വെച്ചുണ്ടാക്കാൻ അറിയോ? അറിയുന്ന പറഞ്ഞത്. സാർ, ഞാനും സഹായിച്ചോളാം ഇവിടെ ഉള്ളപ്പോ. അച്യുതനായരുടെ സ്വദേശം എവിടെയാണ്? തൃശ്ശൂരിനടുത്താ. അകത്ത് വരുന്നില്ലേ? നല്ല നേരം നോക്കണ്ടേ? എന്തൊക്കെ ഒരു കണക്കുണ്ടല്ലോ, വേണേ കൂട്ടി നോക്കിക്കോളെ. പല കണക്ക് കൂട്ടലും പിഴച്ചിട്ടുണ്ട്. അബുവാ, കൊള്ളാം. റോഡിനുള്ള സ്ഥലം പിന്നീടാണ് കിട്ടിയത്. ആദ്യം കല്ലും മരമൊക്കെ തലച്ചുമടായിട്ട് കൊണ്ടുവരാനായിരുന്നു പാട്. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ? വണ്ടി എടുത്തോ. എന്തിന്? മെയിൻ റോഡിന് ഇറങ്ങി കിഴക്കോട്ട് പോകുന്ന ഏത് ബസ്സും കൈ കാണിച്ചാൽ മതി. 30 പൈസ. ഇപ്പൊ വണ്ടി ഉണ്ടല്ലോ, അതിൽ പോ. അതൊരു ദുശീലാവും. പിന്നെ മമ്മൂക്ക ഉപദേശിച്ച് നിന്നെയും ഒരു ചെറിയ തത്വജ്ഞാനി ആക്കിയിട്ടുണ്ടല്ലേ. ആ, ഇനി എപ്പോ വരും? ചെക്കനെ വിട്ടാ മതി. 1 മണിക്കൂറിലാണ് ഞാനിവിടെ ആചരണം. എവിടെയാ വെക്കണ്ടാവോ? എന്താ? നമ്മുടെ കുറുപ്പിന്റെ വീട്ടിൽ നിന്നാ. ഇവിടെ വെയ്പ് തുടങ്ങണവരെ അവിടെ നിന്ന് വേണ്ടതൊക്കെ ഇങ്ങോട്ട് അയക്കും. ഊണ് കഴിഞ്ഞ് ഇത്തിരി വിശ്രമിക്കുമ്പോഴേക്കും കുറുപ്പെത്തും. അപ്പുണ്ണി ഇപ്പോ കുറുപ്പിന്റെ കാര്യസ്ഥനായി അല്ലേ? പുത്തങ്കളത്തില് കാര്യസ്ഥന്മാർക്കുള്ള പണിയില്ല. മേലേപ്പരയില് പറമ്പും ഇല്ല, നിലവും ഇല്ല. മാധവൻകുട്ടി എവിടെ ഉണ്ട് ഇപ്പോ? ഇപ്പൊ ശരിക്കു പറഞ്ഞ അറുമുഖന്റെ റാക്ഷാപ്പിലുണ്ടാവും. ഇതെവിടെയാ വെക്കണ്ടാവോ? ഇവിടെ ഭക്ഷണത്തിനുള്ള ഏർപ്പാടൊക്കെ ഉണ്ട്. നാണു, കൊണ്ടുവന്ന സ്ഥിതിക്ക് തിരിച്ചയക്കുന്നില്ല. നാട്ടുനടപ്പനുസരിച്ച് ഇനി ഇതിവിടെ വേണ്ട. ഇത് വാങ്ങി വെക്ക്, എന്നിട്ട് പാത്രം കഴുകി കൊടുക്ക. ഫോറിൻ സെക്രട്ടറി ആവും. വേണോ? എടുത്തു. ലീവ് എത്ര ഉണ്ടാവോ? ആവശ്യത്തിനുണ്ട്. ഞാനിവിടെ എന്തെങ്കിലും ചെയ്യേണ്ടോ? ആവോ? ഒന്നുമില്ല. വന്ന് കരയതല്ലേ ഉള്ളൂ. മൂപ്പര് അല്പം വിശ്രമിക്കട്ടെ. എത്ര ദിവസം ഉണ്ടാവും ഇവിടെ? കമ്പി വരും, എന്നിട്ട് തീരുമാനിച്ചു. കഴിക്കാൻ എടുത്തു വെക്കട്ടെ. ആരാ പുറത്ത്? ആരൊക്കെ ഉണ്ട്? എന്താ? പറഞ്ഞു വന്ന നമ്മളൊക്കെ ഒറ്റ കുടുംബ. കുട്ടിക്കാലത്ത് എന്റെ മിറ്റത്തൂടെ സ്കൂളിൽ പോയത് ഓർമ്മയുണ്ട? എന്നെ ഓർമ്മയില്ലേ? ഞാൻ കാവിലെ കുട്ടികൃഷ്ണ കുറുപ്പിന്റെ. എല്ലാവരെയും ഓർമ്മയുണ്ട്. എല്ലാവരും എന്നെ ലാളിച്ചവരാ, ഓമനിച്ചവരാ. ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. അല്പം സമയം കൂടി തരണം ഓർമ്മ പുതുക്കാൻ. ഗതിയില്ലാ നടന്നിരുന്ന ചെക്കന്മാരുടെ സ്ഥിതി എന്താ? എന്റെ അരിയനൊന്ന് അക്കരെ എത്തിക്കണം. അനുവല്ല സഹായം ചെയ്യാവോ? എന്തോ, മൂപ്പരുടെ സ്വന്തം വണ്ടിയാ? തൽക്കാലം മൂപ്പരുടെ സ്വന്തം. വെറുതെ ചോദിച്ചു. ഞങ്ങളൊക്കെ ഈ ചുറ്റുവട്ടത്തുള്ളവരാ. ഓഹോ, ഞാൻ ഇന്നാട്ടുകാരനല്ല. പുറത്തെ സംഘം പോയില്ലേ? പോയി. അച്യുതനായർ കഴിച്ചോളൂ, എന്നിട്ട് വിശ്രമിച്ചോളൂ.